മഴ കനത്തോടുകൂടി കേരളത്തിൽ പനി പടരുന്നതായി റിപ്പോർട്ട്. 13 ദിവസത്തിനിടെ 100,000-ത്തോളം പേരാണ് സംസ്ഥാനത്തെ വിവിധ ആശുപത്രികളിലായി ചികിത്സ തേടിയത്. 14 പേർ വിവിധ പനികൾ ബാധിച്ച് മരണപ്പെട്ടു എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എലിപ്പനി, ഡെങ്കിപ്പനി എന്നിവയെ നിസാരമായി കാണരുത് എന്നും ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകി. ഏറ്റവും കൂടുതൽ പനിമരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത എറണാകുളം ജില്ലയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങിയതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് ഈ മാസം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഡെങ്കിപ്പനി കേസുകളിൽ 4-ൽ 1 ഡെങ്കിപ്പനി ബാധിച്ച് മരിച്ച 8 പേരിൽ 7 പേരും എറണാകുളം ജില്ലയിൽ നിന്നാണ്. സംസ്ഥാനത്ത് പകർച്ചപ്പനി നേരിടാൻ മെഡിക്കൽ കോളേജുകളിൽ പ്രത്യേക വാർഡും ICU ക്രമീകരിക്കും. ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഈ തീരുമാനം. ഡെങ്കിപ്പനി, എലിപ്പനി എന്നിവയ്ക്കെതിരെ അതീവ ജാഗ്രത പാലിക്കണം. പനി ക്ലിനിക്കുകൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നും മതിയായ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരുണ്ടെന്ന് ഉറപ്പുവരുത്താനും നിർദ്ദേശം നൽകി. എല്ലാ സർക്കാർ ആശുപത്രികളിലും മരുന്നിൻ്റെയും മറ്റ് ഉപകരണങ്ങളുടെയും ലഭ്യത ഉറപ്പാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വീടിന് പുറത്ത് എന്ന പോലെ തന്നെ വീടിനകത്തും ഡെങ്കിപ്പടരുന്ന കൊതുകുകളെത്തുമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. കൊതുകുകൾ വളരാനുള്ള സാഹചര്യങ്ങൾ വീടിന് പുറത്തെന്ന പോലെ വീടിനകത്തും ഒഴിവാക്കണം. മലിനജലത്തിൽ ഇറങ്ങേണ്ട അവസ്ഥ വന്നാൽ എലിപ്പനി പ്രതിരോധ ഗുളികൾ കഴിക്കണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. പനിയുടെ ലക്ഷണങ്ങൾ കണ്ടാൽ നിസ്സാരമായി കാണരുതെന്നും സ്വയം ചികിത്സ തേടാതെ ആശുപത്രിയിൽ ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്.